आमीन आमीन। യേശുവിന്റെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞ് യോശുവയുടെ പുസ്തകം 10:14 ദൈവം ഒരു മനുഷ്യന്റെ വാക്ക് കേട്ട് ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്ത അതുപോലൊരു ദിവസം അതിനു മുമ്പും അതിനു പിൻപും ഉണ്ടായിട്ടില്ല। ദൈവം ഒരു മനുഷ്യന്റെ വാക്ക് കേട്ട് ഒരൊറ്റ മനുഷ്യന്റെ ഒരു മനുഷ്യന്റെ വാക്കിനു മുമ്പിൽ ഒരു നേസറ കുട്ടിയെ പോലെ ദൈവം അനുസരിച്ച് ഒരു മനുഷ്യനെ പ്രതി ഒരു ജനത്തിനു വേണ്ടി ദൈവം ഒരു നിലപാടെടുക്കുന്നത് അതിനു മുമ്പും അതിനു പിൻപും ഉണ്ടായിട്ടില്ല। യോശുവയുടെ കാലത്ത് നടന്ന ഒരു അപൂർവ പ്രവൃത്തിയെക്കുറിച്ചാണ് യോശുവ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ വാക്ക് കേട്ട് ഒരു മനുഷ്യന്റെ വാക്ക് കേട്ട് ദൈവം അന്ന് പ്രവർത്തിച്ചെങ്കിൽ ബൈബിൾ പറയുകയാണ് അതിനു പിന്നും അതുപോലൊരു ദിവസം ഉണ്ടായിട്ടില്ല। ഈ സൂചന അതിനുശേഷം അതുപോലൊരു ദിവസം ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ്। ഞാനെന്ന് പറയുന്ന ഒരാള് എൻ്റെ ഹൃദയത്തെ മുഴുവൻ പിഴിഞ്ഞ് ഒരു ജനത്തിനു വേണ്ടി കരഞ്ഞാൽ ലോകം മുഴുവനും ജനതകൾ മുഴുവനും കോവിഡിന്റെയും മറ്റു ഭാരങ്ങളുടെയും നടുവിൽ പെടയുമ്പം നീ ഒരുവൻ ദൈവത്തോട് കിതച്ച് കരഞ്ഞ് ശബ്ദിച്ചാൽ നീ ഒരുവനെ പ്രതി നിന്നെ പ്രതി നിസാരമെന്ന് കരുതുന്ന എല്ലാവരും എഴുതി തള്ളി എന്ന് പറയുന്ന നിന്റെ വാക്കിനെ പ്രതി ദൈവമനുസരണയുള്ള കുഞ്ഞിനെ പോലെ ജനത്തിനു വേണ്ടി ഒരു നിലപാടെടുക്കും। നിനക്കിപ്പോൾ അത് അറിയാൻ ബദ്ധപ്പാടായിരിക്കും, വിശ്വസിക്കാൻ പാടായിരിക്കും। യോശുവ 10:14 അന്ന് ഒരു മനുഷ്യനെ പ്രതി ദൈവം ഇസ്രായേലിന് വേണ്ടി നിലപാടെടുത്തതുപോലെ ഒരു ദിവസം മുമ്പുണ്ടായിട്ടില്ല, പിന്നും ഉണ്ടായിട്ടില്ല। അങ്ങനെ ഒരു ദിവസം ഉണ്ടാകട്ടെ। ബൈബിളിലെ ഏത് വാഗ്ദാനത്തിനും വചനത്തിലും എന്നിലൊരു സാധ്യതയുണ്ട്। അന്ന് ഒരു മനുഷ്യന്റെ വാക്കിനെ പ്രതി ദൈവം നിലപാടെടുത്തതുപോലെ ഇന്ന് എന്നെ പ്രതി എന്റെ ജനതയും എന്റെ ബന്ധുക്കളെയും എന്റെ നാടിനെയും ദൈവം കരങ്ങളിലെടുക്കാൻ നിന്റെ വാക്ക് എന്റെ വാക്ക് ദൈവം മുമ്പിലേക്ക് പറക്കട്ടെ। ആമേൻ ആമേൻ।